ഹായ് ഫ്രണ്ട്സ്, PSC ഇൻസ്പയറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഇനാബിൾ ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. പാർട്സ് ഓഫ് ടൈപ്പ്റൈറ്റർ: ക്യാരേജ്, മെയിൻ സ്പ്രിംഗ്, കീബോർഡ്, ടൈപ്പ് ബാസ്ക്കറ്റ്, റിബൺ. ടൈപ്പ്റൈറ്ററിന് ഒത്തിരി ഭാഗങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രധാനമായും ഒരു 5 കുറിച്ച് പഠിക്കാം. അതിൽ ആദ്യത്തേതാണ് ക്യാരേജ്. ടൈപ്പ്റൈറ്റർ എല്ലാവരും യൂസ് ചെയ്തിട്ടുള്ളവരായിരിക്കും. നമുക്കറിയാം, ടൈപ്പ്റൈറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത് മുകളിലുള്ള ഒരു പോർഷൻ മാത്രം മൂവ് ചെയ്ത് ലെഫ്റ്റിലോട്ട് പോകുന്നത് കാണാം. ആ ഒരു പോർഷനെയാണ് ക്യാരേജ് എന്ന് പറയുന്നത്. ക്യാരേജിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. The box-like structure that contain the mechanism to hold and position the paper. Carriage can move in both direction. Carriage ഒരു ബോക്സ്-ലൈക്ക് സ്ട്രക്ചറാണ്. അതിൽ നമുക്ക് പേപ്പറിനെ വെക്കാൻ പറ്റും, ഹോൾഡ് ചെയ്യാൻ പറ്റും. അടുത്ത ക്യാരേജ് എന്ന് പറയുന്നത് 2 ഡയറക്ഷനിൽ മൂവ് ചെയ്യും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, നമ്മൾ ടൈപ്പ് ചെയ്ത് വരുമ്പോൾ ക്യാരേജ് മൂവ് ചെയ്ത് ലെഫ്റ്റിലോട്ട് പോവും. അതേപോലെ തന്നെ അടുത്ത ലൈനിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് ക്യാരേജിനെ റൈറ്റിലേക്കും മൂവ് ചെയ്യിപ്പിക്കാം. ലിവർ ഓർ കീ യൂസ്ഡ് ഫോർ റിട്ടേണിംഗ് ദി ക്യാരേജ് ടു ദി റൈറ്റ് ടു സ്റ്റാർട്ട് എ ന്യൂ ലൈൻ ഈസ് ക്യാരേജ് റിട്ടേൺ. ക്യാരേജിനെ അടുത്ത ഒരു ലൈനിലേക്ക് കൊണ്ടുവരാനായി ഉപയോഗിക്കുന്ന കീ അല്ലെങ്കിൽ ലിവറിനെയാണ് ക്യാരേജ് റിട്ടേൺ എന്ന് പറയുന്നത്. ഈ ഫിഗറിൽ തന്നേക്കുന്നതാണ് ക്യാരേജ് റിട്ടേൺ കീ അല്ലെങ്കിൽ ക്യാരേജ് റിട്ടേൺ ലിവർ എന്ന് പറയുന്നത്. നമ്മുടെ പേപ്പറിൽ എപ്പോഴാണോ ടൈപ്പ് ചെയ്ത് ഏറ്റവും റൈറ്റ് സൈഡിലെത്തുമ്പോൾ അതിൻ്റെ അടുത്ത ലൈനിലേക്ക് പോകാനായിട്ട് ഈ ഒരു ക്യാരേജ് റിട്ടേൺ ലിവർ പിടിച്ച് പ്രസ് ചെയ്താൽ മതി. അന്നേരം നമ്മൾ അടുത്ത ലൈനിലേക്ക് പോകുന്നതായിരിക്കും. ക്യാരേജ് റാക്ക് ട്രാവൽസ് ഓൺ പൈനിയൻ വീൽ. ക്യാരേജ് റാക്ക് ട്രാവൽ ചെയ്യുന്നത് പൈനിയൻ വീലിലാണ്. Carriage moves from left to right when the back spacer or a line space or a carriage returning lever is operated. അപ്പോൾ നമ്മുടെ ക്യാരേജിനെ ലെഫ്റ്റിൽ നിന്നും റൈറ്റിലേക്ക് മൂവ് ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ബാക്ക് സ്പേസർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ലൈൻ സ്പേസ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ക്യാരേജ് റിട്ടേണിംഗ് ലിവർ ഉപയോഗിക്കുക. The carriage moves from right to left when space bar or character key or tabulator key or carriage release lever is operated. ക്യാരേജിനെ റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യിപ്പിക്കാൻ സ്പേസ് ബാറോ ക്യാരക്ടർ കീയോ അല്ലെങ്കിൽ ടാബുലേറ്റർ കീയോ അല്ലെങ്കിൽ ക്യാരേജ് റിലീസ് ലിവറോ ഉപയോഗിച്ചാൽ മതിയാകും. വേരിയസ് സൈസസ് ഓഫ് ക്യാരേജ്. ക്യാരേജിൻ്റെ പല സൈസസ് പറയുന്നുണ്ട്. ഇത് പഠിച്ചു വയ്ക്കുക, കാര്യം എക്സാംസിന് എല്ലാത്തിനും ചോദിക്കാറുണ്ട്. ഫുൾ സ്കാപ്പ് 80 ഡിഗ്രി ടു 100 ഡിഗ്രി. ഡ്രാഫ്റ്റ് സൈസ് 110 ടു 125 ഡിഗ്രി. ബ്രീഫ് സൈസ് 130 ടു 140 ഡിഗ്രി. പോളിസി സൈസ് 180 ഡിഗ്രി. മാനിഫെസ്റ്റ് സൈസ് 240 ഡിഗ്രി. എക്സ് മാനിഫെസ്റ്റ് സൈസ് 285 ഡിഗ്രി. ഒന്നും കൂടെ പറയാം. ഫുൾ സ്കാപ്പ് 80 ഡിഗ്രി ടു 100 ഡിഗ്രി. ഡ്രാഫ്റ്റ് സൈസ് 110 ടു 125 ഡിഗ്രി. ബ്രീഫ് സൈസ് 130 ടു 140 ഡിഗ്രി. പോളിസി സൈസ് 180 ഡിഗ്രി. മാനിഫെസ്റ്റ് സൈസ് 240 ഡിഗ്രി. എക്സ് മാനിഫെസ്റ്റ് സൈസ് 285 ഡിഗ്രി. ക്യാരേജ് സൈസ് ഓഫ് പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ ഈസ് ഫുൾ സ്കാപ്പ്. പോർട്ടബിൾ ടൈപ്പ്റൈറ്ററിൽ കാണുന്ന ക്യാരേജിൻ്റെ സൈസ് ഏതാണ്? ഫുൾ സ്കാപ്പ്. Carriage rack. It is attached below the carriage and is controlled by the carriage releaser. ക്യാരേജ് റാക്ക് ക്യാരേജിന് തൊട്ട് താഴെയായാണ് കാണപ്പെടുന്നത്. അതിനെ കൺട്രോൾ ചെയ്യുന്നത് ക്യാരേജ് റിലീസറാണ്. ക്യാരേജ് റാക്കിൻ്റെ മറ്റൊരു പേരാണ് ലെറ്റർ സ്പേസിംഗ് റാക്ക്. ക്യാരേജ് റാക്ക് റെസ്റ്റ് ഓൺ പൈനിയൽ വീൽ ആൻഡ് മൂവ്സ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെൻറ്റ്. ക്യാരേജ് റാക്ക് പൈനിയൽ വീലിലാണ് റെസ്റ്റ് ചെയ്യുന്നത് ആൻഡ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ഇതിനുണ്ടാവുക. ക്യാരേജ് റിട്ടേൺ ലിവർ.
ഇതിൻ്റെ മറ്റൊരു പേരാണ് ലൈൻ സ്പേസ് ലിവർ. എക്സാംസിന് ഇതിലേത് വേണോ ചോദിക്കാം. ക്യാരേജ് റിട്ടേൺ ലിവർ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ലൈൻ സ്പേസ് ലിവർ എന്നും ചോദിക്കാം. യൂസ്ഡ് ഫോർ റിട്ടേൺസ് ദി ക്യാരേജ് ടു ദ നെക്സ്റ്റ് ലൈൻ. ക്യാരേജിനെ അടുത്ത ലൈനിലേക്ക് കൊണ്ടുവരാനാണ് ക്യാരേജ് റിട്ടേൺ ലിവർ ഉപയോഗിക്കുന്നത്. മൂവ് ദി ക്യാരേജ് ടു ദി ലെഫ്റ്റ് സൈഡ് ഓഫ് ദി മാർജിൻ. ക്യാരേജിനെ മാർജിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരാനും ഉപയോഗിക്കാറുണ്ട്. റൊട്ടേറ്റ് ദ റാച്ചറ്റ് വീൽ ഫോർ പ്രോപ്പർ ലൈൻ സ്പേസിംഗ്. ലൈൻ സ്പേസ് പോൾ. പ്രോപ്പറായിട്ടുള്ള ലൈൻ സ്പേസ് ലഭിക്കുന്നതിനായി റാച്ചറ്റ് വീലിനെ റൊട്ടേറ്റ് ചെയ്യാൻ സഹായിക്കുന്നത് ലൈൻ സ്പേസ് പോൾ ആണ്. ദ ലൈൻ സ്പേസ് ലിവർ ക്യാൻ ഓൾസോ ബി കോൾഡ് ക്യാരേജ് റിട്ടേണിംഗ് ലിവർ. ലൈൻ സ്പേസ് ലിവറിൻ്റെ മറ്റൊരു പേരാണ് ക്യാരേജ് റിട്ടേണിംഗ് ലിവർ. ലൈൻ സ്പേസ് ലിവർ ഈസ് ഓൺ ദി ലെഫ്റ്റ് സൈഡ് ഓഫ് ദി ക്യാരേജ്. ക്യാരേജിൻ്റെ ലെഫ്റ്റ് സൈഡിലായാണ് ലൈൻ സ്പേസ് ലിവർ കാണപ്പെടുന്നത്. ക്യാരേജ് റിലീസ് ലിവറിൻ്റെ ഫിഗർ നമ്മൾ നോക്കിയതായിരുന്നു. അടുത്തതായി ക്യാരേജ് റിലീസ് ലിവർ. റിലീസ് ലിവർ ഈസ് സിറ്റുവേറ്റഡ് അറ്റ് ബോത്ത് ദി എൻഡ്സ് ഓഫ് ക്യാരേജ്. പ്ലേറ്റിംഗ് പാർട്ട് ഓഫ് റിലീസ് ലിവർ ഈസ് മെയ്ഡ് അപ്പ് ഓഫ് നിക്കൽ. ക്യാരേജ് റിലീസ് ലിവറിൻ്റെ മുകൾ ഭാഗം നിർമ്മിച്ചിരിക്കുന്നത് നിക്കൽ കൊണ്ടാണ്. ടൈപ്പ്റൈറ്ററിൽ നോക്കിയാൽ ടൈപ്പ്റൈറ്ററിലെ ക്യാരേജിൻ്റെ മുകളിലായി 2 ലിവർ കാണാൻ പറ്റും. അവിടെ പിടിച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് ക്യാരേജിനെ നമുക്ക് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും നല്ല ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ആ ഒരു ഭാഗത്തിനെയാണ് ക്യാരേജ് റിലീസ് ലിവർ എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ ഫിഗർ നോക്കിയാൽ കുറച്ചും കൂടെ ഒന്ന് മനസ്സിലാവാൻ ചാൻസ് ഉണ്ട്. അടുത്തതായി റിലീസ് ലിവറിൻ്റെ മുകൾ ഭാഗം നിക്കൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ നിക്കൽ ഭാഗത്തിനെ വൃത്തിയാക്കാനായി ചാമോയ്സ് ലെതറാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. ചാമോയ്സ് ലെതർ ഈസ് യൂസ്ഡ് ഫോർ ക്ലീനിങ് ദി നിക്കൽ പാർട്ട്.